കാലാത്തിയോട് പോയി. ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. എന്റെ സംശയം ശരിയായി. ശാർങ്കധരൻ ചേട്ടൻ രാത്രി എന്നാണ് സഹോദരി പറയുന്നത്? പാതിരാത്രിയിൽ ഭാര്യ ഉറക്കമായതിന് ശേഷം അവൾ അറിയാതെ ഭർത്താവ് പുറത്തു പോകുന്ന എന്തിനാ? തുറന്നു പറയുന്നതിൽ ശകുന്തളയ്ക്കൊന്നും തോന്നരുത്. എന്റെ വിശ്വാസം ശാർങ്കധരൻ സാറിന് വേറെ വല്ല സ്ത്രീകളുമായി അവിഹിത ബന്ധം കാണുമെന്നാണ്. ലോകം ഒന്നടങ്ങി ഞെട്ടുന്ന ഒരു പ്ലാൻ. രാത്രി കാലങ്ങളിൽ പക്ഷികൾക്ക്, പ്രത്യേകിച്ച് കോഴികൾക്ക് ഉണ്ടാകുന്ന ഭാവമാറ്റം നോട്ടിയെ. സംഗതി ഞങ്ങൾക്ക് മനസ്സിലായോ? രാത്രിയിൽ ഇത്തരം കാഴ്ചകളുണ്ടാ, ഞങ്ങൾക്കുണ്ടാകുന്ന ഭാവമാറ്റം കാണിച്ചു തരാം. ഇയാളെ ആ ഇട്ടത്തേക്ക് ഒന്ന് മാറ്റിയെടുത്തിക്കെ. നിൽക്കൂ, ഇത്തരം അനുകൂല പ്രതികരണം എന്റെ പരീക്ഷണം വിജയത്തിലെത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എവിടേക്ക് വേണേലും വരാം. ഓ, ഇരട്ടത്താണോ പരിപാടി? വയമ്പ് കൊടുത്താലേ മൂങ്ങയ്ക്കും സംസാരിക്കാനാവൂ അത്രേ. അതിനെന്ത് കുഴപ്പമൊന്നുണ്ടോ? ഇതിന് കീഴ്പോട്ട് നല്ലോണം കിട്ടി. ഏതായാലും കോളേജിലെ മാസ്റ്ററല്ലേ ഈ കാണിച്ച തികച്ചും അവിവേകമായി. അയ്യോ, ഇത് അവിവേകമല്ല, എന്റെ ജീവിത അഭിലാഷമാണ്. ശകുന്തള, നീ ഇത്ര ക്രൂരയാ വരുത്. എന്റെ പൊന്നു മാഷേ, പാതിരാത്രിക്കുള്ള ഈ പക്ഷി നിരീക്ഷണവും ഡിസീസും ഒക്കെ നിർത്ത്. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ആര് പറഞ്ഞു പ്രയോജനമില്ലെന്ന്? രാത്രികാലങ്ങളിൽ പക്ഷിമൃഗാദികൾക്കും വികാര വിചാരങ്ങളുണ്ട്, അതാണ് എന്റെ സബ്ജക്ട്. ഇന്ത്യൻ പ്രസിഡന്റിൽ നിന്നും ഞാൻ ഈ കൈ കൊണ്ട് സമ്മാനം മേടിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ കൈ കൊണ്ടും സമ്മാനം വാങ്ങിക്കാം. ഇങ്ങനെ പോയാലേ ഈ കൈയും കരക്കാർ തല്ലി ഓടിക്കും, പിന്നെ കാലുകൊണ്ട് വേണം സമ്മാനം വാങ്ങിക്കാൻ.